പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സാധാ ടൈലറിങ് മെഷീനില്ലേ, അതിൽ പിടിപ്പിക്കാനായിട്ട് ഒരു മോട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഉഷൻ്റെ മോട്ടറാണ് വാങ്ങിച്ചത്. ആ മോട്ടർ എങ്ങനെ വെക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അതിന്ന് അൺബോക്സ് ചെയ്തിട്ട് മെഷീനിൽ എങ്ങനെ പിടിപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് നമുക്ക് ബോക്സ് വന്നിട്ടുള്ളത് കേട്ടോ. മെഷീൻ്റെ 1 ഇയർ വാറണ്ടി ഉള്ള ഉഷൻ്റെ മോട്ടറാണ് വാങ്ങിയിട്ടുള്ളത്. 1500 രൂപയോളം ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് ഞാൻ അവിടുന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്ട് ഒരു പ്രാവശ്യം തുറന്ന് നോക്കിയിരുന്നു, മെഷീനിൽ എങ്ങനെ പിടിപ്പിക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സാധനം അവിടെ മിസ്സായി. അതതിൻ്റെ നട്ടും കാര്യങ്ങളാണ്. അതവർ പിന്നീട് അയച്ചു തന്നു നമുക്ക്. എന്തായാലും മോട്ടർ നമുക്ക് പുറത്തെടുക്കാം. ഇതാണ് അതിൻ്റെ മോട്ടർ വരുന്നത്. ഉഷൻ്റെ മോട്ടർ കേട്ടോ. ഇതാണ് മെഷീനിൽ ചെറിയ, എൻ്റേത് ഹൈ സ്പീഡ് മെഷീനൊന്നുമല്ല, അത് നോർമൽ ടൈപ്പ് മെഷീനാണ്. ഇതാണ് അതിൽ ആഡ് ചെയ്യാനുള്ള മോട്ടർ വന്നിട്ടുള്ളത്. ഇതവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലുള്ളത് എന്താ വെച്ചാൽ ഇതതിൻ്റെ നമ്മളെ വണ്ടീൻ്റെ ഭാഷയിൽ പറഞ്ഞ ആക്സിലേറ്റർ വരുന്നില്ലേ, ആ ഒരു സാധനം തന്നെ ഉള്ളൂ. ഇങ്ങനെ അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണ ഇതും പിന്നെ അത് കണക്ട് ചെയ്യാനുള്ള വയറും കാര്യങ്ങളും. സിമ്പിൾ സ്റ്റെപ്പാണ്, അങ്ങനെ ചെയ്യാം. പിന്നെ ഈ ബോക്സിലൊന്നുമില്ല കേട്ടോ. വേറൊരു സാധനം പരിചയപ്പെടുത്താൻ മറന്നു. ഇതാണ് അതിൻ്റെ ബെൽറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് മെഷീനിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സാധാരണ എല്ലാ മെഷീനിലും ഉണ്ടാവും ഇതുപോലുള്ളൊരു, അവിടെയാണ് നമ്മൾ ഈ മോട്ടർ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതെല്ലാ മെഷീനിലും ഉണ്ടാവും. ചില മെഷീനിൽ ഇവിടെ കമ്പനി തന്നെ ഒരു ബോൾട്ട് കൊടുത്തിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അവരെ പാക്കറ്റിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെയാണ് ഈ മെഷീന് അപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് ഇത് ആഡ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഏകദേശം ഇതിലിങ്ങനെ ഫിക്സ് ആക്കി വെച്ചാൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കും. അങ്ങനെയാണ് ഈ പോർഷൻസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പാക്കേജിൽ തന്നിട്ടുള്ള നട്ട് ഉണ്ടല്ലോ, ഈ ഒരു നട്ട് എടുക്കുക. അതിങ്ങനെ ഇതിൽ ഇട്ട് കൊടുക്കുക. ഈ നട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. നമ്മുടെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടായിരുന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് മുറുക്കി നോക്കുക. കയറുന്നുണ്ട്. ചിലപ്പോൾ അത് നമ്മളിതുവരെ വാങ്ങിയിട്ട് ഈ മെഷീന് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെയിൻ്റൊക്കെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യാം. എന്തോ ചെറുതായിട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റ് അപ്ലൈ ചെയ്യാം കേട്ടോ. ബെൽറ്റ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ ടൈറ്റിനനുസരിച്ച് വെച്ചിട്ട് അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല ടൈറ്റായിട്ട് മുറുക്കിയെടുക്കാം. ഓക്കെ, അത് റെഡി ആയിരുന്നു. നല്ല ഫിക്സ് ആയിട്ടുണ്ട്, ഒരു കിലോ ഇളകൂല. ഇതൊക്കെ മീറ്ററൊക്കെ നല്ല ടൈറ്റിലാണ് നിൽക്കുന്നത്. ഇനി മറ്റു സ്റ്റെപ്പ് എങ്ങനെയാണ് ചോദിച്ചത്, മറ്റു പരിപാടികളൊന്നുമില്ല. നമുക്ക് വയറുകളൊക്കെ റിമൂവ് ചെയ്യാം. ഇതിൻ്റെ ആയിരുന്നെങ്കിൽ ഒത്തിരി അടിപൊളിയായിട്ട് വയറുകൾ റിമൂവ് ചെയ്തു. ഈ ഒരു വയർ ഇവിടെ അപ്ലൈ ചെയ്യും. ഇതിനൊരു ചെറിയ കട്ടിങ് ഉണ്ട്, ആ ഒരു കട്ടിങ് നോക്കിയിട്ട് അപ്ലൈ ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ കറണ്ടിന് കണക്ട് ചെയ്തു കേട്ടോ, പവറിന് കണക്ട് ചെയ്തു. അപ്പോൾ സിമ്പിളായിട്ടാണ് ഇതിൻ്റെ പരിപാടികൾ വരുന്നത്. ഇത് നമ്മുടെ വണ്ടീൻ്റെ ആക്സിലേറ്റർ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ഇത് വരുന്നത്. ഇത് ഏകദേശം ഇങ്ങനെ കൈ കൊണ്ട് കാല് വെച്ച് ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യും. അതാണ് ഇതിൽ മോട്ടർ നമ്മൾ പിടിപ്പിച്ചത്. ഇവിടെ ഇങ്ങനെ വെച്ചു, നെട്ടൊക്കെ ഇവിടെ കറക്റ്റ് പ്ലേസ് ചെയ്തു, വയർ കൊടുത്തു, മറ്റേ വയർ പ്ലഗിൽ കൊടുത്തിട്ടുണ്ട്. ഉള്ളൂ. ഇത് നമുക്ക് ഇങ്ങനെ താഴത്തോട്ട് കൊണ്ടുവന്നിട്ട് ഏകദേശം ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്യാം. നമുക്ക് കാലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ അമർത്തുന്ന സമയത്താണ് ഇത് വർക്കിംഗ് വരിക. കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ടൈറ്റൊക്കെ മാറും. അപ്പം നമ്മളൊന്നും കൂടി ഇത് ഈ നട്ട് ലൂസാക്കിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ പിന്നെ ഇത് പുറത്തുനിന്ന് എക്സ്ട്രാ ആയിട്ട് വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പം എന്തായാലും അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടത് ഈ സാധാ ടൈലറിംഗ് മെഷീനിൽ എങ്ങനെ മോട്ടർ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ബൈ.